ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇന്ന് ഹൈക്കോടതിക്ക് മുന്നിൽ. ജസ്റ്റിസ് കെ ഹേമ സർക്കാരിന് കൈമാറിയ റിപ്പോർട്ട് അതേപടി മുദ്രവച്ച കവറിൽ കോടതിക്ക് കൈമാറും. ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ചുമതലപ്പെടുത്തിയ പ്രത്യേക ബെഞ്ചാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പരിഗണിക്കുന്നത്. റിപ്പോർട്ടിൽ വെളിപ്പെടുത്തിയിരിക്കുന്ന ലൈംഗിക പീഡനങ്ങളിൽ ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്തുള്ള അന്വേഷണം വേണ്ടതുണ്ടോ എന്നാണ് ഹൈക്കോടതി പരിശോധിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ റിയ ബേബി നൽകും. റിയ, ഗുഡ് മോർണിംഗ്. ഇന്ന് റിപ്പോർട്ട് അതേപടി മുദ്രവെച്ച കവറിൽ കോടതിക്ക് കൈമാറുകയാണല്ലോ. തുടർന്ന് ഈ ക്രിമിനൽ കേസ് അടക്കം എടുത്ത് ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണോ തുടങ്ങിയ കാര്യങ്ങളിൽ കോടതിയായിരിക്കും തീരുമാനിക്കുക. എന്തൊക്കെ കാര്യങ്ങളിൽ ഇത്തരത്തിലൊരു തീരുമാനം ഉണ്ടാകുമെന്നാണ് കരുതേണ്ടത്? അറിയാം. ഗുഡ് മോർണിംഗ് മോത്തി. ഈ ഹേമ കമ്മിറ്റിക്ക് മുമ്പാകെ ഇരകൾ മൊഴികൾ നൽകിയതിന് പിന്നാലെ ഏതാണ്ട് 4.5 വർഷം സംസ്ഥാന സർക്കാരിൻ്റെ കൈവശമിരുന്ന ഒരു റിപ്പോർട്ടാണ് അതിൻ്റെ പൂർണ്ണ രൂപത്തിൽ ഇന്ന് ഹൈക്കോടതിയുടെ മുമ്പാകെ എത്തുന്നത്. ഹൈക്കോടതിയിലെ പ്രത്യേക ഡിവിഷൻ ബെഞ്ചിൻ്റെ മുമ്പാകെ ഈ റിപ്പോർട്ട് അതിൻ്റെ അനുബന്ധ രേഖകളടക്കം പൂർണ്ണ രൂപത്തിൽ തന്നെ എത്തുന്നു എന്നതൊരു പ്രത്യേകത തന്നെയാണ്. കാരണം ഒരു റിപ്പോർട്ട് എന്നതിനപ്പുറത്തേക്ക് മറ്റൊരു നടപടിയിലേക്ക് ഈ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ പോയിട്ടില്ല. അതാണ് വലിയ വിമർശനമായി ഉയർന്നു വരികയും ചെയ്തത്. ഇരകൾ നൽകിയ അതീവ ഗൗരവമുള്ള ലൈംഗിക പീഡന പരാതികളിലടക്കം, പീഡന റിപ്പോർട്ടുകളിലടക്കം ഒരു ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ടോ എന്നതാണ് ഹൈക്കോടതി പ്രധാനമായും പരിശോധിക്കുന്നത്. അങ്ങനെ ഒരു ഇരകൾ നൽകിയ ചില പരാതികൾ, ചില വെളിപ്പെടുത്തലുകൾ അതിനെ ഒരു ക്രിമിനൽ സ്വഭാവമുള്ള നടപടിയിലേക്ക് പോകാൻ കഴിയുമോ എന്നൊരു സുപ്രധാന തീരുമാനം ഹൈക്കോടതിക്ക് സ്വീകരിക്കാൻ കഴിയും. അതിലുള്ള ഒരു പരിശോധനയാണ് ഈ റിപ്പോർട്ട് സ്വീകരിക്കുന്നതിലൂടെ ഹൈക്കോടതി ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഇന്ന് രാവിലെ 10:45 ആദ്യ കേസായി തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പ്രത്യേക ഡിവിഷൻ ബെഞ്ച് പരിഗണിക്കും. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട എല്ലാ കേസുകളും പരിഗണിക്കുന്നത് പ്രത്യേകമായി രൂപീകരിച്ച ഡിവിഷൻ ബെഞ്ചാണ്. ജസ്റ്റിസുമാരായ എ കെ ജയശങ്കർ നമ്പ്യാറും സി എസ് സുധിയും അടങ്ങുന്ന പ്രത്യേക ബെഞ്ച്. ആ ബെഞ്ചിന് മുമ്പാകെയാണ് ഈ റിപ്പോർട്ട് അതിൻ്റെ പൂർണ്ണ രൂപത്തിൽ എത്തുന്നത് എന്നത് ഏറ്റവും വലിയ പ്രത്യേകതയാണ്. കാരണം ഒരു കോൺക്ലേവ് എന്നതിനപ്പുറം മറ്റൊരു നടപടിയിലേക്ക് സർക്കാർ ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് നീങ്ങുന്നില്ല. അതുകൊണ്ട് തന്നെ വലിയ വിമർശനമായി അക്കാര്യങ്ങൾ അവിടെ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. ആ സാഹചര്യത്തിലാണ് ഒരു ക്രിമിനൽ സ്വഭാവമുള്ള കേസ് രജിസ്റ്റർ ചെയ്ത് ഈ പരാതികളിൽ, ഈ വിവരങ്ങളിൽ മുന്നോട്ട് പോകാൻ കഴിയുമോ എന്ന കാര്യം ഹൈക്കോടതി തന്നെ നേരിട്ട് പരിശോധിക്കാൻ ഒരുങ്ങുന്നത്. എന്തായാലും അതീവ ചുവടുവയ്പ്പ്, സുപ്രധാന ചുവടുവയ്പ്പ് എന്നൊക്കെ പറയാവുന്ന തരത്തിലുള്ളൊരു നടപടിയാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാവുക. ആദ്യ കേസായി തന്നെ 10:45 കൂടി ഈ കേസ് ഇന്ന് കോടതി പരിഗണിക്കും. ശരി, റിയ.